അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മയുടെ എലാപ്പയുടെ വീട്ടിൽ കാപ്പി പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോയായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ആണെങ്കിൽ കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട് എനിക്ക് സ്കൂളിൽ എക്സാമും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ അതുപോലെ നോട്ട്സൊക്കെ എനിക്ക് കുറേ കംപ്ലീറ്റ് ചെയ്യാണ്ട്. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്രയും ലോങ് ബ്രേക്ക് എടുത്തിട്ടുള്ളത്. ഞാൻ 9th പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാം പ്രിപ്പറേഷൻസൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി വൈകിപ്പിക്കാതെ വീഡിയോയിലോട്ട് തന്നെ പോകാം. അപ്പോൾ ഇതാ കാപ്പിൻ്റെ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് തേനീച്ചൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ വീട്. ഇവരുടെ വീട് മലപ്പുറം ജില്ലയിൽ ചലാരിക്കടുത്ത് തേയിലക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇവരുടെ വീട്. അപ്പോൾ ഇവിടെ നല്ല ഈ ഒരു പൂവിന് നല്ല മണമായതുകൊണ്ട് തന്നെ പത്രക്കാരും ന്യൂസുകാരും പിന്നെ നെയ്ബേഴ്സും അടുത്തുള്ള ബന്ധുക്കാരും ഒക്കെ വരാറുണ്ട് കേട്ടോ. നല്ലൊരു നല്ല സ്മെല്ലാണ് ഇതിന്. അപ്പോൾ എല്ലാ പ്രാവശ്യം ന്യൂസുകാർ വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ന്യൂസുകാർ വന്നപ്പം അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതൊന്നും നമുക്ക് കേട്ട് നോക്കാം. കുറ്റിക്കാട്ട് ഹൗസ് വെളിമുക്ക് ചേർന്ന് കാപ്പിത്തോട്ടം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുക. കാപ്പിത്തോട്ടം എന്ന് പറയുമ്പോൾ ഞാൻ 30 മുമ്പ് വയനാട്ടിൽ കച്ചവടവും കാര്യമൊക്കെ ഇങ്ങനെ കൂടിയത്. അങ്ങനെ അവിടെ ഒരു കൃഷി താല്പര്യം അന്ന് എനിക്ക് ഉള്ള ആളാണ്. അതുകൊണ്ട് അത് ആ താല്പര്യം വെച്ച് നാട്ടിലും നമുക്ക് കാപ്പി കൃഷി നടത്താമെന്നുള്ളൊരു ബോധം വന്ന് ആ ബോധത്തോടു കൂടി ഞാൻ കുറേച്ചെ തൈ 10, 15, 25 തൈ പിന്നെ ഇങ്ങനെ കൊണ്ടുവരും. ബസ്സിൽ വെച്ചിട്ട് കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ പെര ചുറ്റുപാടിലുമൊക്കെ വെച്ച് അപ്പോൾ അത് നല്ല നിലക്ക് ഉണ്ടായി. കണ്ടപ്പോൾ മൊത്തത്തിൽ ഒരു 2 സ്ഥലം ഉള്ള സ്ഥലത്ത് ഞാൻ മൊത്തത്തിൽ കാപ്പിത്തോട്ടാക്കി. ഇപ്പോൾ അത് പൂത്ത് ലാഭകരമായിട്ട് എനിക്ക് പിന്നെ അതിൻ്റെ അടിയിൽ ഇടത്തോടായിട്ട് കാപ്പി കുരുമുളകും അടക്കി തിന്നും എല്ലാം ഉണ്ട്. നല്ല സമൃദ്ധിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ നോട്ടത്തോടു കൂടി അതിനും നോട്ടം കിട്ടുന്നുണ്ട്. അത് അങ്ങനെ എല്ലാം കൂടി വെച്ചപ്പോൾ നല്ല ലാഭകരമായിട്ട് കൃഷി എനിക്ക് കുറച്ചും സാധിച്ചിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കൊല്ലം തന്നെ നല്ലൊരു പൈസക്ക് കാപ്പി ഞാൻ കൊണ്ടുപോയി, വയനാട്ടിലാ കൊണ്ടുപോയി കുറച്ച് ചെയ്തത്. അവിടെയാണ് മാർക്കറ്റിംഗ് ഉള്ളത്. എല്ലാവരും അറിയപ്പെട്ടൊരു സ്ഥലമായി കാപ്പിത്തോട്ടം എന്ന് പറഞ്ഞാൽ. എല്ലാവരും ഉണ്ടാറി ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ. എനിക്ക് ഇപ്പോൾ ഈ ഇത്ര കാപ്പി 1000 to 2000 അടുത്ത് തയ്ച്ചുണ്ട്. അതെല്ലാം സമൃദ്ധിയായിട്ട് ഇപ്പം ബൂത്തിക്കുന്ന സമയമാണ്. ഇതുകൊണ്ട് സന്തോഷത്തിന് ജീവിക്കുന്നു. സന്തോഷത്തിന് കുടുംബങ്ങളൊക്കെ വിളിച്ച് ഞാൻ ആഘോഷിക്കും. അത് ഈ ദിവസങ്ങളിലൊക്കെ 8 അത് പൂക്കുള്ളൂ. ഒരു 1 പൂക്കുള്ളൂ. അതിൽ വളരെ തേനീച്ച അതിലെല്ലാം ഇവിടെ പ്രദേശത്തുണ്ട്. ഒരു അത്ഭുതകാരണം എല്ലാവരും വന്ന് അത് ആസ്വദിച്ചു പോകുന്നതാണ്. എന്നൊക്കെ ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്ന്. അപ്പോൾ അവർ പറഞ്ഞൊക്കെ ഞങ്ങൾ കേട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ 2 സ്ഥലത്താണ് ഈ ഒരു കൃഷി അവർ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ വയനാട്ടിലായിരുന്നു ഈ ഒരു കൃഷി ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ അത് അവർ നാട്ടിലോട്ട് മാറ്റിയ കാര്യം വിശേഷങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളതൊക്കെ കേട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു പൂവ് എന്താ പറയുക, കൊയ്ഞ്ഞതിന് ശേഷം ഉണ്ടായിട്ടുള്ള നമ്മുടെ എന്താ പറയുക കാപ്പിക്കുരു എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ കുറേ മുമ്പ് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ അത് ആ ഒരു വീഡിയോ കൂടി ഇതിലേക്ക് ചേർത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഭാഗത്തായിട്ട് കുഞ്ഞ് ചെറുനാരങ്ങ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അതുകൂടി ഒന്ന് വീഡിയോ എടുത്തതാ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് അവരുടെ വീട്. അപ്പോൾ അവിടെ കുഞ്ഞ് ഷെഡുണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് ഇവർക്ക് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. അപ്പം അവിടെ കുറച്ച് അവർക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് പുരസ്കാരങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള കുറച്ച് പുരസ്കാരങ്ങളാണ് കേട്ടോ ഇത്. വാഴക്കൃഷിയും ഒക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ ഇതാ ഇതാണ് കാപ്പിക്കുരു. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ ഒരു വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഇത് കുറേ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ എന്തെങ്കിലും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ഇതിൻ്റെ 2 കാപ്പി കൃഷി തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ മാത്രമേ അവർ മറ്റ് കൃഷികൾ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതാണ് കാപ്പിക്കുരു പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇത് അവർ ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇത് അവർ അതിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ വയനാട്ടിലാണ് ഇതിൻ്റെ മാർക്കറ്റിംഗ് ഉള്ളത്. അപ്പോൾ ഇത് അവർ അങ്ങോട്ടേക്ക് കയറ്റി വിടാറാണ്.
അപ്പോൾ തന്നെ നമ്മൾ ഏകദേശം മുന്നേ ഇറങ്ങുകയാണ്. കുറച്ച് നേരം മാത്രമേ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പെട്ടെന്ന് നമ്മൾ അന്ന് ഇറങ്ങി. അതായത് ഈ ഒരു സ്ഥലത്തൊക്കെ കാപ്പി കൃഷി തന്നെയാണ് നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനൊന്നും മറക്കരുത്. പിന്നെ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.